ചങ്ങാതിമാർക്കുള്ള ഒരു കിടുക്കാച്ചി വിഷുവാശംസകൾ നേരുന്നു. അപ്പോൾ നാളെ വിഷുവാണ്, മറക്കരുത്. ചങ്ങാതിമാർ ഈ പായസം ഉണ്ടാക്കാൻ വേണ്ടി കിടുക്കാച്ചി ഒരു പായസമാണ്. വിഷുവിന് ഉണ്ടാക്കണമെന്നില്ല, എപ്പോൾ വേണേൽ ഉണ്ടാക്കിക്കോ. സേമിയ പായസത്തിൻ്റെ വെറൈറ്റി റെസിപ്പി ഇത് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഈ റെസിപ്പി എന്നാലും ട്രൈ ചെയ്യുക, കണ്ണടച്ചുണ്ടാക്കിക്കോ. അപ്പോൾ നമ്മൾ സ്ഥിരം കലപരോടിയായി തീ പിടിപ്പിക്കില്ല. അതിനുശേഷം ഉരുളി ചൂടാക്കുന്നു. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് നെയ്യ് വാരി ഒഴിക്കുന്നു. നെയ്യ് വാരി ഒഴിച്ച ശേഷം സേമിയ ഒന്ന് ഇതിലിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ഒരു നല്ല ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ അങ്ങ് റോസ്റ്റ് ചെയ്യണം കേട്ടോ. ദേ കണ്ടോ, ഇതുപോലെ ഇവനെങ്ങും വരട്ടി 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 എങ്ങെടുക്കുക. വരണ്ട് വരുന്ന സമയത്ത് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ല. നല്ല നല്ല റെസിപ്പി ഉണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് അങ്ങ് രേഖപ്പെടുത്തുക. എൻ്റെ ചങ്ങാതിമാരെ എന്നിട്ട് ആവശ്യത്തിന് ഇതേ വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചും കൊണ്ട് എടുക്കുക. കാരണം പാലിലിട്ട് സേമിയ വേവാൻ ഒരിച്ചിരി ടൈം എടുക്കും. അതുപോലെ തന്നെ വെന്തുകയാൽ പോലും ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നത്. അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ച് ലൈറ്റായിട്ടൊന്ന് ഇവനെ വേവിച്ചെടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. ശേഷം ദേ അടുത്ത ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി വരുമ്പോഴേക്ക് ഒരു അരക്കിലോ പഞ്ചസാര എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെ നല്ല രീതിയിൽ അങ്ങ് ക്യാരമലാക്കണം. ദേ ഇതുപോലെ ഉരുളിയിലിട്ട് ചൂടാക്കി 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 അവനത് ഒരു വെള്ള രൂപത്തിലാക്കി വരും. ഒരു എന്നാ പറയുന്നത്, ഒരു സോസ് പോലെ ആയി വരും. സോസ് പോലെ നല്ല ക്യാരമൽ കളറിലായി വരും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഷുഗർ ക്യാരമലാക്കാൻ വേണ്ടി, അതുപോലെ ക്യാരമലാക്കിയെടുക്കുക. ഷുഗർ ക്യാരമലായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഒരു 150 ഗ്രാം ബട്ടർ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതുപോലെ ഇട്ടങ്ങ് മെൽറ്റാക്കുക അതിൻ്റെ അകത്തിട്ട്. കണ്ടല്ലേ, ഇത് മെൽറ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടിൻ മിൽക്ക് മെയ്ഡ് എടുക്കുക. അതിൻ്റെ ഒരു പകുതി എടുത്ത് അതിലേക്ക് ഒഴിക്കുക. കണ്ടോ, ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവനെ മൂന്നിനും കൂടി അങ്ങ് മിക്സ് ചെയ്യുക. അങ്ങ് കലക്കി കൂട്ടുക. എൻ്റെ ചങ്ങാതിമാരെ നല്ല സ്റ്റൈലാക്കി അങ്ങ് കലക്കി കൂട്ടുക. ഇവനങ്ങ് കലങ്ങി രൂപത്തിലായി വരുമ്പോഴേക്ക് അതിലേക്ക് ഒരു 2.5 ലിറ്റർ പാല് എടുത്തൊരു മറി അങ്ങ് മറിക്കുക. കണ്ടോ, ഇതുപോലെ മറിച്ച ശേഷം ഇവനെയും കൂടെ മൊത്തത്തിൽ അങ്ങ് കലക്കി കൂട്ടുക. മൊത്തത്തിൽ അങ്ങ് കലക്കി കൂട്ടുമ്പോൾ ഇവൻ്റെ കളറൊക്കെ മാറി ദേ പാലൊക്കെ ഒന്ന് വേറെ ലെവലിലേക്ക് വരും. അപ്പോൾ പാല് നല്ലവണ്ണം ഇട്ടങ്ങ് തിളപ്പിക്കണം. കാരണം ഇതിനകത്തുള്ള വെള്ളത്തിന് അംശം മാറാൻ വേണ്ടിയാണ്, വെള്ളച്ചൊവയൊക്കെ മാറാൻ വേണ്ടി നല്ലവണ്ണം അങ്ങ് തിളപ്പിക്കുക. ഒരു ന്യായമായിട്ടൊരു 10-15 മിനിറ്റ് അങ്ങ് തിളപ്പിക്കുക. അപ്പോൾ പാലൊന്ന് കുറുകി ഒരു ലൈറ്റ് തിക്കായിട്ട് അങ്ങ് വരും. ആ തിക്കായിട്ട് വരുന്ന സമയത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ എടുത്ത് ഇതിലേക്ക് ഒരു മറി മറിക്കുക. കണ്ടോ, എന്നിട്ട് അവനെ ഇട്ട് ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് തിളപ്പിക്കാൻ അങ്ങ് വെക്കുക. എന്നിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ സ്ലോ ഫ്ലെയിമിലങ്ങ് വെക്കുക. ആ സമയത്തേക്ക് നമുക്ക് വേറൊരു നോൺ സ്റ്റിക് പാൻ എടുക്കുക. അതിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേ കാഷ്യൂ നട്ട് എടുത്ത് മറി മറിച്ച് അതിലിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ലൈറ്റ് കളറാകുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. കാഷ്യൂ നട്ട് ഒന്ന് റോസ്റ്റായി സെറ്റായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് വൈറ്റ് കിസ്മിസോ അല്ലെ ബ്ലാക്ക് കിസ്മിസോ ഏത് വേണമെങ്കിൽ എടുത്ത് ഒരു മറി മറിക്കുക. എന്നിട്ട് അവനെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. കേട്ടോ, ഇതുപോലെ റോസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തോരം ഉണ്ടോ അത്രയും വേണം ചേർക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ചേർക്കും. എന്നിട്ട് ഇവനൊന്ന് ലെവലായി വരുമ്പോഴേക്ക് ഇവനെ എടുത്തത് ഈ പായസത്തിലേക്കൊരു മറി. അപ്പോൾ സേമിയ പായസം ഏകദേശം ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വരും. എന്നിട്ട് ഒരു സ്മെല്ലങ്ങ് വരും എൻ്റെ ചങ്ങാതി. ആ സമയത്ത് അതിലേക്ക് കുറച്ച് കാടമം പൗഡർ, അതായത് ഏലക്കപ്പൊടിയും കൂടെ ഇട്ടും കൊടുക്കുക. എന്നിട്ട് ഇവനെ മൊത്തത്തിലെങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതി. എന്നിട്ടൊന്ന് തൊട്ട് നോക്കി നോക്കി സാധനം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. സംഭവം വേറെ ലെവലാണ്. ഇങ്ങനെ നിങ്ങൾ പായസം മിക്കവാറും വീടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇനിയും തൊട്ട് ഇങ്ങനെ കഴിയുമ്പോൾ സേമിയ പായസം ഈ ലെവലിലും കൊണ്ടൊക്കെ ചങ്ങാതി ഒരു ഗ്ലാസ് ഒന്നും കുടിച്ചാൽ ഒന്ന് തികയാതാവും. എന്നാൽ 2 ഗ്ലാസ്സൊക്കെ നമ്മൾ അടിച്ചു കയറ്റും. ഏ കണ്ടല്ലേ, സംഭവം അങ്ങ് ഒഴിക്കുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാശ് ഉണ്ടെങ്കിൽ സ്മിസും കൂടെ വെച്ച് കഴിയുമ്പോൾ ഞങ്ങൾ സംഭവം വേറെ ലെവലാണ്. നേരെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വിഷുവിനും പിന്നീടുള്ള ആഘോഷങ്ങളിലും പായസം ഒപ്പം ഉണ്ടാക്കിയാലും ഈ മോഡലങ്ങ് പായസം ഉണ്ടാക്കിയോ ചങ്ങാതിമാരെ കണ്ണടച്ചുണ്ടാക്കി. സംഭവം വേറെ ലെവലാണ്. കിള്ളി പോകും തലേ കൂടെ. കണ്ടല്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല. ഒരു രക്ഷയിലോ ഒരു പിടുത്തങ്ങ് പിടിക്കുക എൻ്റെ ചങ്ങാതിമാരെ. നാളെ തന്നെ അങ്ങ് ട്രൈ ചെയ്തു ഒന്നും നോക്കാം.